Dear students, good morning to all. Welcome to social science class. Our previous class, we discussed the topic, the physiographic division of Kerala. In that topic, under the topic, we completed some of the small subtopics. We know that the physiographic division of Kerala that was divided into three. What are the physiographic division of Kerala? First one, highland. Second one, midland. Third one, lowland. We know that. The highland, the region of island in Kerala that well above the sea level. Well above the sea level. And the midland that lying the region sandwiched between the highland and lowland. The previous class we discussed the topic lowland. It is sandwiched or it is lying close to the sea level. Okay. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ലോലാൻഡ് ആണ്. ലോലാൻഡ് ആ ലോലാൻഡിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ വിളകൾ ലൈക്ക് കോക്കനറ്റ്, പാഡി കൾട്ടിവേഷൻ ഇതൊക്കെയാണ് ലോലാൻഡിൽ കൃഷി ചെയ്തിരുന്നത്. അതും നമ്മൾ പറഞ്ഞു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമ്മൾ ചർച്ച ചെയ്തത് ഫിസിയോഗ്രഫിക് ഡിവിഷൻ ഓഫ് കേരളയാണ്. ആ ഓരോ ഡിവിഷനിലും ഹൈലാൻഡിൽ എന്ത് കൃഷി ചെയ്യുന്നു, എന്തൊക്കെയായിരുന്നു കൃഷി ചെയ്തിരുന്നത്, എന്താണ് ഇപ്പോൾ കൂടുതൽ കൃഷി ചെയ്യുന്നത്, മിഡ്ലാൻഡിൽ എന്താണ് അവിടുത്തെ ഫിസിയോഗ്രഫിക് കണ്ടീഷൻ, എന്താണ് അവിടുത്തെ കാർഷിക വിളകൾ, മേജർ ക്രോപ്സ് ഏതൊക്കെയാണ്, അതുപോലെ ലോലാൻഡിലെ നമ്മൾ പഠിച്ചു അല്ലേ? അതൊന്നും നിങ്ങൾ മറന്നിട്ടില്ലല്ലോ? ഇല്ല. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റിലോട്ട് പോകുന്നു. ഇപ്പൊ നമുക്ക് മനസ്സിലായി കേരളത്തിൽ ഇറ്റ് ഈസ് ഫേവറബിൾ ഫോർ ദ അഗ്രികൾച്ചറൽ കണ്ടീഷൻ അല്ലെ. കേരളത്തിൽ അഗ്രികൾച്ചറൽ കണ്ടീഷൻ വളരെ ഫേവർ ആണെന്ന് നമുക്ക് മനസ്സിലായി. ഒരുപാട് കൃഷി, ഒരുപാട് ഇറക്കിയാൽ നല്ല ലാഭം കിട്ടുന്ന, നല്ല കൊയ്ത്ത് കിട്ടുന്ന, നല്ല ഹാർവസ്റ്റിംഗ് ഉണ്ടാകുന്ന ഒന്നാണ് എന്ത്, ഒരു പ്രദേശമാണ്, ഒരു റീജിയനാണ് കേരള അല്ലെ. നല്ല അബണ്ടന്റ് റെയിൻഫാൾ ഉണ്ട്, ഫെർട്ടൈൽ സോയിൽ ഉണ്ട്, പിന്നെ അവൈലബിലിറ്റി ഓഫ് വാട്ടർ, അവൈലബിലിറ്റി ഓഫ് ഇറിഗേഷൻ ഫെസിലിറ്റീസ്, ഇതെല്ലാം നമുക്ക് എവിടെ കിട്ടുന്നുണ്ട്? കേരളത്തിൽ കിട്ടുന്നുണ്ട്. നോക്കൂ, ഈ ഒരു പോയിന്റ് നോക്കൂ. കേരള വാസ് എൻ സെന്റർ ഓഫ് എൻ അഗ്രിയറിയൻ കൾച്ചർ. കാർഷിക സംസ്കാരത്തിൽ കേരള പേര് കേട്ടിട്ടുള്ള ഒന്നാണ് എന്ത്? കേരള അല്ലെ. അത്രയും സംസ്കാരം, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നാണ് എന്ത്? കേരള എന്ന് പറയുന്നത്. നോക്കൂ, ഇൻ കേരള we are celebrating different festivals and customs related to agriculture in Kerala. നമ്മൾ കേരളത്തിൽ കൃഷിയോടനുബന്ധിച്ചിട്ടുള്ള ഒരുപാട് ഫെസ്റ്റിവൽസ്, ആഘോഷ പരിപാടികൾ, ആചാരങ്ങൾ ഒക്കെ നടത്തുന്നുണ്ട് അല്ലെ. ഇപ്പൊ അടുത്ത് കഴിഞ്ഞു പോയ ഓണം പോലും എന്താണ്? വൺ ഓഫ് ദ ഫെസ്റ്റിവൽ ദാറ്റ് റിലേറ്റഡ് ടു അഗ്രികൾച്ചർ, കൃഷിയോട് അനുബന്ധിച്ചിട്ടുള്ള ഒരു ഫെസ്റ്റിവലാണ് ഓണം അല്ലെ. കൃഷിയോടനുബന്ധിച്ചിട്ടുള്ള ഒരു ഫെസ്റ്റിവലാണ് ഓണം. അതുപോലെ പൊങ്കൽ, വിഷു, ഇതെല്ലാം എന്താണ്? കൃഷിയോടനുബന്ധിച്ചിട്ടുള്ള ഫെസ്റ്റിവലാണ്. ദീസ് ഓൾ ആർ ദ ഫെസ്റ്റിവൽസ് ദാറ്റ് റിലേറ്റഡ് ടു അഗ്രികൾച്ചർ. ഓക്കെ, കൃഷിയോടനുബന്ധിച്ചിട്ടുള്ള ഫെസ്റ്റിവലാണ് ഓണം. ഓണം എന്ന് പറഞ്ഞാൽ നെയ്ത്ത്, അതായത് കൊയ്യുന്നൊക്കെ ഒരു കാലമായിട്ട് പറയുന്ന ഒന്നാണ് ഓണം. ഈ ഒരു 10 ദിവസം, ഓണത്തിന്റെ 10 ദിവസം ഓരോ സ്പെഷ്യാലിറ്റി ഉണ്ട്. അതൊക്കെ പണ്ട് കാലങ്ങളിലുള്ള കർഷകർക്കൊക്കെ അറിയാം, അതിന്റെ സ്പെഷ്യാലിറ്റികളൊക്കെ.
ഓക്കെ, അപ്പൊ ഓണം, പൊങ്കൽ, വിഷു അങ്ങനത്തെ ഒരുപാട് ഫെസ്റ്റിവൽസ് കേരളത്തിൽ അഗ്രികൾച്ചറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫെസ്റ്റിവൽസ് കേരളത്തിൽ നടത്താറുണ്ട്. അതുപോലെ കേരളത്തിനോട് കേരളത്തിന്റെ കൃഷിയോട് അല്ലെ കേരളത്തിന്റെ അഗ്രികൾച്ചറിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പ്രോവർബ്സ്. എന്താ പ്രോവർബ്സ് എന്ന് പറഞ്ഞാൽ? വാട്ട് ഈസ് പ്രോവർബ്സ്? പഴഞ്ചൊല്ലുകൾ ഉണ്ട്, ഒരുപാട് പഴഞ്ചൊല്ലുകൾ എന്തുണ്ട്? ഉണ്ട്. കേരളത്തിന്റെ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പഴഞ്ചൊല്ലുകൾ ഉണ്ട്. ഇവിടെ നോക്കൂ, നമുക്ക് നോക്കാം. ടെക്സ്റ്റ് ബുക്കിൽ കുറച്ച് പഴഞ്ചൊല്ലുകൾ പറഞ്ഞിട്ടുണ്ട്, ഒന്ന് നോക്കൂ. ഓക്കെ, നോക്കൂ. Listen the different proverbs that are related to the agriculture. കൃഷിയോടനുബന്ധിച്ചിട്ടുള്ള ചില പഴഞ്ചൊല്ലുകളാണ് നൽകിയിട്ടുള്ളത്. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. കുംഭമാസത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം പറഞ്ഞാൽ ആ കുംഭമാസത്തിലെ മഴ കൊണ്ടാൽ നല്ല വിളവ് കിട്ടും എന്നാണ് അതിനർത്ഥം. അതുപോലെ കുംഭത്തിൽ നട്ടാൽ കുടത്തോളം ചേന. കുംഭത്തിൽ നട്ടാൽ കുടത്തോളം ചേന എന്ന് പറയുന്നത് അതിന് എന്തോ ഒരു വാക്കുണ്ട്. അന്ന് ആ സമയത്ത് ചേന നടാൻ പാടില്ല, അങ്ങെന്തോ ആണ്. ഓക്കെ, ഇനി പറയുന്നു മീനത്തിൽ നട്ടാലോ മീനക്കണ്ണിനോളം. അപ്പൊ തോന്നുന്നു കുംഭത്തിൽ ചേന നട്ടാൽ ഒരുപാട് ഉണ്ടാകും, മീനത്തിൽ നട്ടാൽ മീനമാസത്തിൽ നട്ടാൽ ചേന മുളയ്ക്കുകയില്ല, അല്ലെങ്കിൽ മീനക്കണ്ണിനോളം, മീനിന്റെ കണ്ണിനോളം എന്നാണ് പറയുന്നത്. തിരുമുറിയാതെ തിരുവാതിര ഞാറ്റുവേല. അപ്പൊ ഞാറ്റുവേല ഫെസ്റ്റിവൽ അല്ലേ, ഞാറ്റുവേല ഫെസ്റ്റിവൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പൊ അതിനുമായിട്ട് എന്തോ ബന്ധപ്പെട്ടിട്ടുള്ള ഒന്നാണ് എന്ത്? തിരുമുറിയാതെ തിരുവാതിര ഞാറ്റുവേല. തിരുവാതിരയിലുള്ള എന്തോ ഞാറ്റുവേല എന്തോ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പ്രോവേർബ്സ് ആണ്. അപ്പൊ ഈ പ്രോവേർബ്സ് എന്ന് പറഞ്ഞാൽ പഴഞ്ചൊല്ലുകളാണ്. പഴഞ്ചൊല്ലിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട് അല്ലെ, അത് തെരഞ്ഞു പോണം. ഓക്കെ, എന്നാലും അതിൽ നിന്ന് കിട്ടുകയുള്ളൂ. ഓക്കെ, ഇവിടെ പറയുന്നു കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പിയിലും മാണിക്യം ഒരു പ്രോവർബ്സ് ആണ്. കുംഭത്തിൽ നട്ടാൽ കുടത്തോളം ചേന, മീനത്തിൽ നട്ടാലോ മീനക്കണ്ണിനോലും. പിന്നെ പറയുന്നു തിരുമുറിയാതെ തിരുവാതിര ഞാറ്റുവേല. അപ്പൊ ഇതെല്ലാം പ്രോവർബ്സ് ആണ്. ദാറ്റ് ഓൾ ആർ റിലേറ്റഡ് ടു അഗ്രികൾച്ചർ. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോവർബ്സ് ആണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? കളക്ട് ദ പ്രോവർബ്സ് റിലേറ്റഡ് ടു അഗ്രികൾച്ചർ. നിങ്ങൾ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോവേർബ്സ് നിങ്ങൾ എന്ത് ചെയ്യണം? കണ്ടെത്തണം. ഓക്കെ, ഗൂഗിളൊക്കെ ചെയ്താൽ മതി, നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രോവേർബ്സ്, പഴഞ്ചൊല്ലുകൾ കണ്ടെത്തുക.